ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആയിട്ടാണ്. ഞാൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ വരച്ച വീഡിയോക്ക് ഒരാൾ തൃക്കടവൂർ ശിവരാജു എന്ന് പറയുന്ന ആനയെ വരക്കാമോ എന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൂടാതെ അടുത്തത് ഏത് ആനയെ വരച്ച് കാണാനാണ് നിങ്ങൾക്ക് ആഗ്രഹം എന്നും കൂടി കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടത്തിലെ ആനഭ്രാന്തന്മാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. തുടർന്നും ഇതുപോലുള്ള വീഡിയോസ് കാണുവാനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.